ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 24 ദിവസം പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡ് പപ്പികളെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ 2 മെയിലും 1 ഫീമെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേറെ ഒരു ഫീഡിങ്ങും ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. ഓൺലി മദർ ഫീഡിങ് മാത്രമാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഇവരുടെ മദറിൻ്റെ വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. അത്യാവശ്യം അഗ്രസീവായിട്ടുള്ള കൂട്ടത്തിൽപ്പെട്ടവരാണിവർ. പക്ഷെ പെട്ടെന്ന് എല്ലാവരോടും ഇണങ്ങുന്ന ഒരു പ്രകൃതക്കാരുമാണ്. അപ്പോൾ ഇതാണ് ആ കുട്ടികളുടെ ഫാദർ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫാദറാണിത്. ഇത് ലോങ് കോട്ട് ജർമ്മൻ ഷെപ്പേർഡാണ്. മദർ ഫീഡിംഗ് ആയതുകൊണ്ട് തന്നെ പപ്പികളെല്ലാം നല്ല ആരോഗ്യത്തോടെയും നല്ല ആക്റ്റീവായിട്ടുമാണ് ഇരിക്കുന്നത്. നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ഇവരുടെ ഹെയറും നല്ലോണം ഗ്രോത്ത് ഉണ്ട്. ഇവരിപ്പോൾ സെയിലിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവരെ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, ഡോറ കെന്നലിൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഡോറ കെന്നലിനെ കോൺടാക്റ്റ് ചെയ്താൽ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ തന്നെ ഒരു വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ അതും ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.